ഹായ് കൂട്ടുകാരെ, എല്ലായിടത്തും മഴയാണോ? ഇവിടെ നല്ല മഴയാണ്, നല്ല തണുപ്പുമുണ്ട്. അപ്പൊ ഈ മഴ സമയത്ത് നമുക്ക് സാധാരണ എന്താണ്, ഒരു ചൂട് ചായയും ഒരു പരിപ്പോടെയും ഒക്കെ കഴിക്കാൻ തോന്നാറുണ്ടല്ലേ? പക്ഷെ ഇന്ന് ഞങ്ങൾക്ക് തോന്നിയത് എന്താണെന്നോ, നല്ല ചൂട് പായസം കുടിക്കാനാണ്. അപ്പൊ പാലട ഇരിപ്പുണ്ടായിരുന്നു. ചേട്ടനും ചേച്ചിയും കൂടെ അപ്പൊ തന്നെ പായസം ഉണ്ടാക്കി. ദാ ചൂടോടുകൂടി തന്നെ എല്ലാവർക്കും എടുക്കുകയാണ് പായസം. അപ്പോ ഞങ്ങൾ പായസം കുടിച്ചിട്ട് വരാവേ. ഓക്കേ.